ಮಂಜೇಶ್ವರ ಗ್ರಾಮ ಪಂಚಾಯತ್ ಕ್ವಾರಂಟೈನ್ಗೆ ಬೇಕಾದ ಸೌಲಭ್ಯಗಳನ್ನು ನೀಡದೆ ಸತಾಯಿಸ್ತಾ ಇದ್ದಾರೆ ಅಂತ ಆರೋಪಿಸಿ ಮಂಜೇಶ್ವರ ಡಿವೈಎಫ್ಐ ವತಿಯಿಂದ ರ್ಯಾಲಿ ನಡೆಸಿದ್ರು. ವಿದೇಶದಿಂದ ಹಾಗೂ ಅನ್ಯ ರಾಜ್ಯಗಳಿಂದ ಆಗಮಿಸ್ತಾ ಇರುವವರಿಗೆ ಕ್ವಾರಂಟೈನ್ ಮಾಡಲಾಗುತ್ತೆ. ಕ್ವಾರಂಟೈನ್ ಸೌಲಭ್ಯಕ್ಕಾಗಿ ಕೇರಳ ಸರ್ಕಾರ ನೀಡಿದ ಹಣವನ್ನು ಉಪಯೋಗಿಸದೆ ನಿರಂತರವಾಗಿ ಯಾವುದೇ ಸೌಲಭ್ಯವನ್ನು ನೀಡದೆ ಮಂಜೇಶ್ವರ ಗ್ರಾಮ ಪಂಚಾಯತ್ ಸತಾಯಿಸ್ತಾ ಇದೆ ಅಂತ ಡಿವೈಎಫ್ಐ ಆರೋಪಿಸಿದೆ. ಈ ಸಂದರ್ಭದಲ್ಲಿ ಡಿವೈಎಫ್ಐ ವಿಲೇಜ್ ಕಾರ್ಯದರ್ಶಿ ಅಶೀರ್ ಮಂಜೇಶ್ವರ, ಸಿಪಿಐಎಂ കുഞ്ചത്തൂರು ಲೋಕಲ್ ಕಾರ್ಯದರ್ಶಿ ಅಶ್ರಫ್ കുഞ്ചത്തൂರು ಸೇರಿದಂತೆ മറ്റിതരರು ಉಪಸ್ಥಿತರಿದ್ದರು. നമ്മുടെ മഞ്ചേശ്വരത്തെ 4 പഞ്ചായത്ത് ഓഫീസുകളിലേക്ക് മാർച്ച് നടത്തുന്നത് നമുക്കറിയാം. മുസ്ലിം ലീഗും യുഡിഎഫും ഭരിക്കുന്ന മഞ്ചേശ്വരം പഞ്ചായത്ത്, മംഗൽപാടി പഞ്ചായത്ത്, മീഞ്ച പഞ്ചായത്ത്, അതുപോലെ തന്നെ ഊർക്കാടി പഞ്ചായത്ത്, ഈ 4 പഞ്ചായത്തുകളിലേക്ക് ഈ കോവിഡ് രോഗവ്യാപനത്തിന്റെ ഇടയിലും ഡിവൈഎഫ്ഐ ഇത്തരം ഒരു മാർച്ച് സംഘടിപ്പിക്കുന്നതിന്റെ പ്രാധാന്യം ഏറെ ഗൗരവമുള്ളതാണ്. നമ്മൾ എന്തിനാണ് ഈ മാർച്ച് ഇത്ര സാമൂഹിക അകലം പാലിച്ച് അല്ലെങ്കിൽ കോവിഡിന്റെ എല്ലാ മാനദണ്ഡങ്ങളും പാലിച്ചുകൊണ്ട് നമ്മൾ ഈ മാർച്ച് നടത്തുന്നത് എന്ന് നിങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. നമുക്കറിയാം, സംസ്ഥാന സർക്കാർ പറയുന്നത് പോലെ ഒരു രോഗി അല്ലെങ്കിൽ മറുനാടുകളിൽ നിന്ന് പ്രവാസികളും മറ്റു സംസ്ഥാനങ്ങളിൽ നിന്ന് നമ്മുടെ നാട്ടുകാർ അവരുടെ ജീവിതം ആവശ്യങ്ങൾക്ക് വേണ്ടി ജീവിതത്തിന്റെ 2 അറ്റങ്ങൾ കൂട്ടിയോജിപ്പിക്കുന്നതിന് വേണ്ടി അവർ ജോലി ചെയ്യാനും മറ്റു ആവശ്യങ്ങൾക്കും മറുനാട്ടിലേക്ക് പോയി അവർ ഒരു ലോക്ക്ഡൌണിന്റെ 2-3 ഘട്ടങ്ങൾക്ക് ശേഷം